സിന്ധി ബിരിയാണി, ഉത്തരേന്ത്യയിലെ തെഹരി ബിരിയാണി, ലക്നൗ ബിരിയാണി, ഡൽഹി ബിരിയാണി, കല്യാണി ബിരിയാണി, റാവുത്തർ ബിരിയാണി, ചിക്കൻ 65 ബിരിയാണി. ലെറ്റ്സ് ടെൽ ദ സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണല്ലോ ബിരിയാണി. പ്രായഭേദമെന്നെ ഇഷ്ട ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചാൽ കൂടുതൽ പേരും പറയാൻ സാധ്യതയുള്ള ഒന്നാണ് ബിരിയാണി. വളരെയധികം വ്യത്യസ്ത രുചികൾ കൊണ്ടും ചേരുവകളിലെ പ്രത്യേകത കൊണ്ടും വെജിറ്റേറിയൻസിനെയും നോൺ വെജിറ്റേറിയൻസിനെയും രുചിയുടെ മായാജാലത്തിൽ പിടിച്ചു നിർത്താൻ ബിരിയാണിയോളം മറ്റൊരു വിഭവത്തിനും കഴിഞ്ഞിട്ടില്ല. ഇന്ന് ലെറ്റ്സ് ടെൽ ദ സ്റ്റോറിയിൽ നമുക്ക് ബിരിയാണിയുടെ കഥ പറയാം. അരി എന്നർത്ഥം വരുന്ന ബറഞ്ച് എന്ന പേർഷ്യൻ വാക്കിൽ നിന്നാണ് ബിരിയാണി എന്ന പേര് വന്നതെന്ന് പറയുന്നു. വറുത്തത് പൊരിച്ചത് നർത്ഥമുള്ള ബർവാൻ എന്ന പേർഷ്യൻ പദത്തിൽ നിന്നാണ് ബിരിയാണി എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. ഏഷ്യൻ രാജ്യങ്ങളിലും ഏഷ്യക്കാർ കുടിയേറി പാർത്തിരിക്കുന്ന പ്രദേശങ്ങളിലും ഏറെ പ്രചാരമുള്ള ഏവരുടെയും പ്രിയപ്പെട്ട ബിരിയാണിക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രമുണ്ട്. തുർക്കികൾ, അറബികൾ, അഫ്ഗാനികൾ തുടങ്ങിയ മുസ്ലിം അധിനിവേശക്കാർ ഇന്ത്യയിൽ വിവിധ വിരുന്നുകളുടെ സംസ്കാരം അവതരിപ്പിച്ചു. പുരാതന ദില്ലി സാമ്രാജ്യത്തെ മുസ്ലിം രാജവംശമായ ലക്നൗ ചക്രവർത്തിമാർ, മുഗളന്മാർ എന്നിവരുടെ കാലത്താണ് ബിരിയാണി ഇന്ത്യയിൽ ആദ്യമായി ഉണ്ടാക്കിയതെന്നാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത്. എന്നാൽ ടിമൂറിന്റെ കടന്നുകയറ്റ സമയത്താണ് ബിരിയാണി ആദ്യമായി ഇന്ത്യയിൽ എത്തിയതെന്നാണ് മറ്റൊരു വാദം. ഹൈദരാബാദിൽ നിസാമിന്റെ ഭരണകാലത്താണ് ബിരിയാണിയുടെ ഉത്ഭവമെന്നാണ് ചരിത്ര രേഖകളിൽ പറയുന്നത്. എന്നാൽ പേർഷ്യയിൽ ഉണ്ടായിരുന്ന പുലാവ് എന്ന ഭക്ഷണം മുഗളന്മാർ മാറ്റം വരുത്തി ബിരിയാണിയാക്കിയതാണെന്നും പറയപ്പെടുന്നു. 15-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെ മുഗളന്മാരുടെ ഭരണകാലത്ത് വികസിപ്പിച്ചെടുത്തതാണ് മുഗളൈ പാചകരീതി. ബിരിയാണി, പിലാഫ്, കബാബുകൾ തുടങ്ങി നിരവധി പാചകക്കുറിപ്പുകൾ അവർ ഇന്ത്യയിൽ കൊണ്ടുവന്നു. എന്നാൽ ചരിത്രപരമായ ചില തെളിവുകൾ സൂചിപ്പിക്കുന്നത് മുഗൾ ആക്രമണത്തിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ സമാനമായ ചില അരിവിഭവങ്ങൾ ഉണ്ടായിരുന്നതായാണ്. AD 2 തുടക്കത്തിൽ തന്നെ ഓൺസോറു എന്നറിയപ്പെടുന്ന ഒരു അരിവിഭവത്തെക്കുറിച്ച് ചരിത്ര ഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ട്. ബിരിയാണിയോട് സാമ്യമുള്ള ചേരുവകൾ, അതായത് അരി, മാംസം, മഞ്ഞൾ, മല്ലി, കുരുമുളക്, ബേയില എന്നിവ ചേർന്നതാണ് ഓൺസോറു. അങ്ങനെ നോക്കിയാൽ ബിരിയാണി ഈ നാട്ടുകാരൻ തന്നെയാണ്. പുരാതന കാലം മുതൽ തന്നെ ഭാരതത്തിൽ സൈനികർക്ക് ഭക്ഷണമായി നൽകിയിരുന്ന പുലാവിൽ നിന്നായിരിക്കണം ബിരിയാണിയുടെ ഉത്ഭവമെന്ന് കരുതുന്നു. ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് സൈനികർക്ക് അരിയും മാംസവും ഒരുമിച്ച് വേവിച്ച പുലാവ് തയ്യാറാക്കിയിരുന്നു അത്രേ. പല രീതിയിൽ ബിരിയാണി ഉണ്ടാക്കാവുന്നതാണ്. വെജിറ്റബിൾ ബിരിയാണി, ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പനീർ ബിരിയാണി, പ്രോൺസ് ബിരിയാണി, സോയാ ബിരിയാണി, ഫിഷ് ബിരിയാണി, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ബിരിയാണികൾ ഉണ്ടാക്കാവുന്നതാണ്. പല പ്രസിദ്ധമായ ബിരിയാണികളും ചില പ്രദേശങ്ങളുടെ പേര് ചേർത്താണ് അറിയപ്പെടുന്നത്. ഓരോ സ്ഥലത്ത് ലഭിക്കുന്ന ബിരിയാണിയും അതത് സ്ഥലത്ത് തന്നെ പോയി കഴിക്കണം, അല്ലെങ്കിൽ പേരിൽ മാത്രമായിരിക്കും സാമ്യം, രുചിയിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ പ്രശസ്തമായ ഒരു ബിരിയാണിയാണ് മലബാർ ബിരിയാണി. കോഴിക്കോട്, തലശ്ശേരി, മലപ്പുറം പ്രദേശങ്ങളിൽ പ്രശസ്തമാണ് മലബാർ ബിരിയാണി. കൈമ അരിയാണ് ഉപയോഗിക്കുന്നത്. അരി പ്രത്യേകം വേവിച്ചതിന് ശേഷം പിന്നീടാണ് മിക്സ് ചെയ്യുന്നത്. കാഷ്യൂനട്ട്സ്, ഉണക്കമുന്തിരിയും മലബാർ ബിരിയാണിയിൽ ധാരാളമായി ഉൾപ്പെടുത്തും. തമിഴ്നാട്ടിലെ ചെട്ടിനാട് പ്രദേശത്തെ ബിരിയാണിയാണ് ചെട്ടിനാട് ബിരിയാണി. നല്ല ചുവപ്പ് നിറമുള്ള ബിരിയാണിയാണിത്. എരിവിൻ്റെ കാര്യത്തിൽ മറ്റ് ബിരിയാണികളെ അപേക്ഷിച്ച് മുന്നിലാണ്. ഉണക്കിയ ഇറച്ചിയും ഉപ്പ് ചേർത്ത് വേവിച്ച പച്ചക്കറിയുമാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. പുഴുങ്ങിയ മുട്ടയും ബിരിയാണിയിൽ സ്ഥാനം പിടിക്കും. പ്രധാനമായും കോഴിയിറച്ചി, ആട്ടിറച്ചി, കൊഞ്ച്, ഞണ്ട്, മീൻ തുടങ്ങിയവയാണ് ചെട്ടിനാട് സ്റ്റൈൽ ബിരിയാണിയിൽ ഉൾപ്പെടുത്തുന്നത്. തമിഴ്നാട്ടിലെ തന്നെ ദിണ്ടിഗൽ ജില്ലയുടെ പേരിലുള്ള ബിരിയാണിയാണ് ദിണ്ടിഗൽ ബിരിയാണി. ബസ്മതി റൈസിന് പകരം ജീര റൈസ് ആണ് ഉപയോഗിക്കുന്നത്. വലിയ ഇറച്ചി കഷ്ണങ്ങൾക്ക് പകരം ചെറുതായി എരിഞ്ഞ ചിക്കനോ മട്ടണോ ആണ് ദിണ്ടിഗൽ ബിരിയാണി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. തമിഴ്നാട്ടിലെ തന്നെ വളരെ പ്രശസ്തമായ മറ്റൊരു ബിരിയാണിയാണ് ആമ്പൂർ ബിരിയാണി. സാധാരണ ബിരിയാണി തയ്യാറാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ആമ്പൂർ ബിരിയാണി തയ്യാറാക്കുന്നത്. ജീര റൈസ് ആണ് ഉപയോഗിക്കുന്നത്. ഇറച്ചി കഷ്ണങ്ങൾ തൈരിൽ കുതിർത്ത് വെക്കുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പുതിനയിലെയും മല്ലിയിലെയും പ്രധാന ചേരുവകളാണ്. സാധാരണ ബിരിയാണികളെ അപേക്ഷിച്ച് ഇറച്ചി കഷ്ണങ്ങൾ ഇതിൽ കൂടുതലായിരിക്കും. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും പ്രശസ്തമായ ബിരിയാണി ഹൈദരാബാദി ബിരിയാണിയാണ്. കുങ്കുമപ്പൂവും തേങ്ങയുമാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ഹൈദരാബാദി ബിരിയാണി രണ്ട് തരത്തിൽ ലഭ്യമാണ്, കച്ചി ബിരിയാണി, പക്കി ബിരിയാണി. ഇതുകൂടാതെ ഒരു വെജിറ്റേറിയൻ തരവും ലഭ്യമാണ്. അതിൽ ക്യാരറ്റ്, കോളിഫ്ലവർ, പയർ എന്നിവ ചേർത്താണ് തയ്യാറാക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പുള്ള ചരിത്രമുണ്ട് കൽക്കട്ട ബിരിയാണിക്ക്. ഔദ് രാജവംശത്തിൻ്റെ അടുക്കളയിൽ നിന്നുമാണ്
ഈ ബിരിയാണിയുടെ ചേരുവകൾ കൊൽക്കത്തയിലെത്തുന്നത്. ശരിയായ അളവിലുള്ള മസാലകളും ബസ്മതി റൈസും ആട്ടിറച്ചിയുമാണ് പ്രധാന ചേരുവകൾ. മറ്റൊരു ബിരിയാണിയാണ് ബോംബെ ബിരിയാണി. ഉരുളക്കിഴങ്ങാണ് ഈ ബിരിയാണിയുടെ ഹൈലൈറ്റ്. വെജിറ്റേറിയൻ ആയാലും നോൺ വെജിറ്റേറിയൻ ആയാലും ഉരുളക്കിഴങ്ങ് നിർബന്ധമാണ്. ഇനിയും ബിരിയാണിയുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. അവയ്ക്കെല്ലാം അതിൻ്റെതായ പ്രത്യേകതകളുമുണ്ട്. സിന്ധി ബിരിയാണി, ഉത്തരേന്ത്യയിലെ തെഹരി ബിരിയാണി, ലക്നൗ ബിരിയാണി, ഡൽഹി ബിരിയാണി, കല്യാണി ബിരിയാണി, റാവുത്തർ ബിരിയാണി, ചിക്കൻ 65 ബിരിയാണി, അങ്ങനെ ഒരുപാട്. ഇന്ത്യക്ക് പുറത്താണെങ്കിൽ വ്യത്യസ്ത പേരുകളിൽ രുചി വൈവിധ്യങ്ങളോടെ ബർമ, ഇന്തോനേഷ്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, അറബ് രാജ്യങ്ങൾ, അങ്ങനെ പിന്നെയും ബിരിയാണിയുടെ കഥ നീണ്ടുപോകുന്നു. ഇത്രയും വൈവിധ്യമാർന്ന ഒരു ഭക്ഷണ വിഭവം വേറെ ഉണ്ടാവില്ല. ബിരിയാണിയെക്കുറിച്ച് ഇനിയും ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. മറ്റൊരു കഥയുമായി ലെറ്റ്സ് ടെൽ ദ സ്റ്റോറിയുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.